ഹലോ ഫ്രണ്ട്സ്, പക്ഷികളെ ഇഷ്ടപ്പെടുന്നവർക്കും കുട്ടികൾക്കൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന എറണാകുളം ജില്ലയിലെ ഒരു ബേർഡ് പാർക്കാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് എറണാകുളം ജില്ലയിലെ വരാപ്പുഴ ബ്രിഡ്ജിൻ്റെ അടുത്ത് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലയുടെ ഉള്ളിലായിട്ടുള്ള എക്സോട്ടിക് ബേർഡ് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. 100ഓളം വിദേശീനം പക്ഷികളാണ് ഇവിടെയുള്ളത്. നമുക്കിതിന് ഫീഡ് ചെയ്യാനും ഇത് നമ്മുടെ കയ്യിൽ വന്നിരിക്കും. ഒരുപാട് പക്ഷികൾ നമ്മുടെ തലയിലും കയ്യിലൊക്കെ വന്നിരിക്കും. നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 200 രൂപയാണ്. പക്ഷികളെ കൂടാതെ ഇഗ്വാന, പിന്നെ 2-3 തരം പാമ്പുകളും കൂടി ഇവിടെയുണ്ട്. പാമ്പുകളെ കയ്യിലെടുക്കുന്ന എക്സ്ട്രാ ടിക്കറ്റ് ചാർജാണ് 100 രൂപയാണ്. ഇഗ്വാനയാണെങ്കിൽ 150 രൂപയാണ് ചാർജ് വരുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇവർ ഫീഡ് ചെയ്യാനുള്ള തീറ്റയൊക്കെ തരും. ഇതും കൊണ്ട് അകത്തോട്ട് വരുമ്പോൾ തന്നെ പക്ഷികളെല്ലാം നമ്മുടെ തലയിലും മേത്തൊക്കെ വന്ന് നിറച്ചിരിക്കും. കുട്ടികൾക്കാണ് ഇത് കൂടുതൽ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. അവർ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്.